ഈ സമയത്ത് നമ്മോടൊപ്പം ഈ കായികോത്സവത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന സംഘാടക സമിതിയുടെ ചെയർമാൻ കൂടിയായ ശ്രീ എ സി മൊയ്തീൻ തത്സമയം ചേരുകയാണ്. ശ്രീ എ സി മൊയ്തീൻ, നമുക്കറിയാം കുന്നംകുളം പോലൊരു സ്ഥലത്ത്, ജില്ലാ കേന്ദ്രം വിട്ടുകൊണ്ട് കുന്നംകുളം പോലൊരു സ്ഥലത്ത് സംസ്ഥാന കായിക മേള വരുമ്പോൾ എത്രമാത്രം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു ഈ കായികോത്സവം. സമാപന ദിവസത്തേക്ക് വരുമ്പോൾ എന്താണ് തോന്നുന്നത്? ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല. മേളയുടെ 65-ാമത് കായിക മേള നടത്തുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായി സൗകര്യങ്ങൾ ഞങ്ങൾ വിലയിരുത്തിയിരുന്നു നേരത്തെ. അപ്പോൾ ഇവിടെയുള്ള പരിമിതികളെ കുറിച്ച് ബോധ്യമുണ്ട്, സൗകര്യങ്ങളെ കുറിച്ച് നല്ല തറയുണ്ടായിരുന്നു. അപ്പോൾ അതിലേറ്റവും പ്രധാനം 2700-നടുത്ത് കായിക താരങ്ങൾ വരുന്നുണ്ട്. അവരുടെ താമസ സൗകര്യങ്ങളാണ്, അതിനുള്ള സൗകര്യങ്ങൾ പരിസരത്ത് സ്കൂളുകളിലുണ്ട്. പിന്നെ ഭക്ഷണത്തിന്റെ സൗകര്യം തൊട്ടടുത്ത് തന്നെ ഒരുക്കാനായി. കായിക താരങ്ങളുടെ പരിശീലനത്തിനുള്ള സൗകര്യം തൊട്ടടുത്തുണ്ടായി. അതിനൊക്കെയുള്ള സൗകര്യങ്ങളുള്ള ചെറിയ പ്രദേശമാണെങ്കിലും ആ സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിന്റെയൊക്കെ ഭാഗമായിട്ട് സംഘാടക സമിതി ഒത്തൊരുമിച്ച് ഈ താലൂക്കിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും അവരുടെ എല്ലാം പിന്തുണയോടുകൂടിയാണ് എല്ലാ അധ്യാപക സംഘടനകളും മാധ്യമപ്രവർത്തകരും ഒഫീഷ്യൽസും എല്ലാം ഇതിന്റെ ഗുണപരമായ നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ നൽകി എന്നുള്ളൊരു കൂട്ടായ ടീം വർക്കാണ് ഇതിന്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ളത്. ഇന്നതോടുകൂടി മേള സമാപിക്കുകയാണ്. ഇനി 20 ഇനങ്ങൾ കൂടിയാണെന്ന് നടക്കാനുള്ളത്. 4 റെക്കോർഡുകൾ ഇതിന്റെ ഭാഗമായിട്ട് ഇവിടെ ഈ ഗ്രൗണ്ടിലുണ്ടായി. നമുക്ക് ഭാവിയിൽ കുറെ കൂടി സൗകര്യങ്ങൾ ഇവിടെ വരും. അപ്പോൾ ദേശീയാടിസ്ഥാനത്തിലുള്ള മത്സരങ്ങൾ ഉൾപ്പെടെ നടത്താൻ കഴിയുന്ന ശേഷിയുള്ള കേന്ദ്രമായിട്ടത് വരും. ഇപ്പം നമുക്ക് ഫ്ലഡ് ലൈറ്റ് ഉണ്ടായിരുന്നില്ല, അത് വേണം. ഒരു ടോയ്ലറ്റ് കോംപ്ലക്സ് വേണം. കുട്ടികളുടെ ഹോസ്റ്റലിന്റെ പണി നടക്കാൻ പോവുകയാണ്. ഇങ്ങനെയുള്ള കുറെ കൂടി അടിസ്ഥാന സൗകര്യങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ കാര്യങ്ങൾ നിർവഹിക്കാനാവും. അപ്പോൾ ഭാവി കുന്നംകുളത്തിന്റെ വികസനത്തിന് ഈ മേള ഒരു വലിയ ശ്രദ്ധ നൽകാൻ ഈ മേളയുടെ സംഘാടനം കൊണ്ടും അത് ജനങ്ങളിൽ എത്തിക്കാൻ മാധ്യമപ്രവർത്തകർ നടത്തിയ ഇടപെടലിന്റെയും ഭാഗമായി കുന്നംകുളത്തിന്റെ ഭാവി വികസനത്തിന് വേണ്ടിയുള്ള വലിയ കാൽവയ്പ്പാണ് ഈ മേള ഉണ്ടാക്കിയിട്ടുള്ളതാണ് എന്റെ അഭിപ്രായം. കുന്നംകുളത്തിന് പൊതുവെ ഇപ്പോ ഇത്തരം മീറ്റുകളൊക്കെ അന്യമാണ്, അല്ലെങ്കിൽ ഇതൊന്നും നമ്മൾ നടന്നിട്ടില്ല. ഇപ്പോൾ സരസ് പോലുള്ള ദേശീയ മേളകൾ ഇവിടെ നടന്നിട്ടുണ്ട്, ഒപ്പം തന്നെ നിലാവെട്ടം പോലെയുള്ളത് നടത്തി. ഇതൊക്കെ ഏത് തരത്തിൽ ദീർഘവീക്ഷണത്തോടെ ഇത്തരം പ്രവർത്തനങ്ങൾ കുന്നംകുളത്തേക്ക് കൊണ്ട് എന്ന് പറഞ്ഞാൽ, നിലാവെട്ടം നടത്തിയത് ഇവിടുത്തെ സാംസ്കാരിക സമന്വയത്തിന് വേണ്ടിയാണ്. എല്ലാ വിഭാഗം ആളുകളെയും കൂട്ടിയോജിപ്പിക്കുക. നമ്മുടെ നാട് അപകടകരമായ സാംസ്കാരിക ചിന്തയിലേക്ക് പോകുമ്പോൾ എല്ലാവരെയും ചേർത്ത് പിടിക്കുക എന്നുള്ളത് ഒരു നമ്മുടെ എല്ലാം ചുമതലയാണ് എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ്. 2, അതിലെ കലാ സാംസ്കാരിക പ്രവർത്തനങ്ങൾ അത് ഈ നാട്ടിലെ പ്രതിഭകൾക്ക് കൂടി അവസരം നൽകാൻ കഴിയണം. അതൊക്കെ വികസന പ്രവർത്തനം അല്ല എന്നുള്ള ധാരണ ചിലർക്കുണ്ട്. ഇതൊക്കെ വികസന പ്രവർത്തനത്തിന്റെ ഭാഗമാണ് സാംസ്കാരിക അഭ്യുന്നതി എന്ന് പറയുന്നത്. സരസ് മേള കരകൗശല ഉൽപ്പന്നങ്ങളുടെ വിപണനത്തിനും അതിന്റെ പ്രദർശനത്തിനും വേണ്ടി അഖിലാന്ത്യ തലത്തിലുള്ള ഒരു പരിപാടിയായിരുന്നു. അതും വിജയകരമായി സംഘടിപ്പിക്കാനായി. അതും നാടൊരുമിച്ച് നിന്നു എന്നുള്ളതാണ്, ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കല്ല. അപ്പോൾ ഇങ്ങനെ നാനാതരത്തിലുള്ള കുന്നംകുളത്തിനെ കുറിച്ചുള്ള ഒരു പൊതു അവബോധത്തിൽ ഒരു പുതിയ മാറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് ഇതിന്റെ ഭാഗമായിട്ട് തോന്നുന്നത്. അത്തരം രീതിയിലുള്ള പ്രവർത്തനങ്ങളും അത് അനുഭവമാണ്. ഇതൊക്കെ കുന്നംകുളം മുനിസിപ്പാലിറ്റി, മുനിസിപ്പൽ കൌൺസിലർമാർക്ക്, സമീപ പഞ്ചായത്തുകൾക്കൊക്കെ ഏത് വലിയ ഇവന്റ് വന്നാലും ഏറ്റെടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള കരുത്ത് നൽകിയിട്ടുണ്ട് ഈ അനുഭവങ്ങൾ. അത് ഭാവിയിൽ തുടരാൻ കഴിയും. അതിന്റെ ഭാഗമായി നമ്മുടെ നാടിന്റെ പേര്, കുന്നംകുളത്തിന്റെ പേര് പുറമേക്ക് എത്തിക്കാൻ, കുന്നംകുളത്തിനെ കുറിച്ച് ഒരുപാട് ആളുകൾക്കൊക്കെ കുന്നംകുളം എല്ലാം ഡ്യൂപ്ലിക്കേറ്റ്, അവിടെ വന്നവർക്ക് അഭിപ്രായം മാറിയല്ലോ. അത് തെറ്റായി വന്നൊരു പ്രചരണമാണ്. ഒറിജിനൽ പത്തരമാറ്റ് പോലെയല്ലേ നമ്മളിത് നടത്തിയത് ഈ മേള. അപ്പം അത് അഭിമാനകരമായൊരു നേട്ടം തന്നെയാണ്, ആ കുന്നംകുളത്തിന്റെ മുതൽക്കൂട്ടാണ്. പക്ഷേ ഒരുപക്ഷെ ജില്ലാ കേന്ദ്രങ്ങളിൽ നടത്തുമ്പോൾ പേരിന് മാത്രമാണ് കാണികൾ ഉണ്ടാവുക. ഇവിടെ ഈ 3 ദിവസവും കുന്നംകുളത്തും പരിസര പ്രദേശത്തുള്ളവർ നിറഞ്ഞു കവിഞ്ഞ കാണികളുള്ള, അതൊക്കെ കായിക താരങ്ങൾക്ക് പ്രോത്സാഹനമല്ലേ? നാടൊരുമിച്ച് നിന്നു ഇതുമായി സഹകരിച്ചു. അതുപോലെ തന്നെ ഒരു മാലിന്യങ്ങൾ ഇത്ര ദിവസം നടന്നിട്ട് ഇവിടെ ഇല്ല. അതൊക്കെ നല്ല രീതിയിൽ നമുക്ക് കൈകാര്യം ചെയ്യാനായി. കുന്നംകുളം മുനിസിപ്പാലിറ്റി എന്ന് പറഞ്ഞാൽ കേരളത്തിലെ മോഡലാണ് മാലിന്യ സംസ്കരണ രംഗത്തും പല കാര്യങ്ങളിലും. ആ ഒരു മികവ് ഈ കാര്യത്തിലും അവർ കാണിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാം കൂടി ചേർന്നാണ് നമ്മുടെ വിജയം. ഈ നീന്തൽക്കുളം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഒളിമ്പിക് നിലവാരത്തിലൂടെ ആവശ്യമാണ്. ഒപ്പം തന്നെ ഫെഡ്ലൈറ്റിന്റെ സാധ്യത പറഞ്ഞു, ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ പറഞ്ഞു, ഇതൊക്കെ ഏത് ഘട്ടത്തിൽ നടപ്പാക്കാൻ സാധിക്കും? ഈ വർഷം തന്നെ നമുക്ക് ഫ്ലഡ്ലൈറ്റിന്റെ സൗകര്യം ഉണ്ടാവും. നീന്തൽക്കുളത്തിന്റെ എസ്റ്റിമേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അതിനുള്ള ഒരു സമയം എടുക്കും. എന്നുവെച്ചാൽ 1-1.5 കൊല്ലത്തിനുള്ളിൽ നമുക്കത് പൂർത്തിയാക്കാൻ കഴിയും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിനോടൊപ്പം നമ്മുടെ പവലിയനിൽ കാണികൾ ഇരിക്കുന്ന ഭാഗത്ത് മഴ കൊള്ളാതെയും വെയിൽ കൊള്ളാതിരിക്കാനുള്ള സ്ഥിരം സംവിധാനം ഉണ്ടാകണം. അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പായിട്ടുണ്ട്. കായിക വകുപ്പ് മന്ത്രിയുടെ കാര്യത്തിലൊക്കെ ഗവൺമെന്റും നല്ല താല്പര്യമാണ്. സ്പോർട്സ് ഡിവിഷനാണല്ലോ കുന്നംകുളത്തെ, കേരളത്തിൽ 3-ാമത്തെ സ്പോർട്സ് ഡിവിഷൻ ഇവിടെയാണ്. ആ സ്പോർട്സ് ഡിവിഷന്റെ വികസനത്തിന് വേണ്ടി ഇതൊരു മോഡൽ സെന്ററാക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് സർക്കാർ നടത്തുന്നത്. പ്രത്യേകിച്ച് മധ്യകേരളത്തിലാണിത്. വടക്കു നിന്ന് വരുന്നവർക്കും തെക്കു നിന്ന് വരുന്നവർക്കും യാത്രാ സൗകര്യങ്ങൾ, തൊട്ടടുത്ത റെയിൽവേ സ്റ്റേഷനുകൾ, ഇതൊക്കെയായി ബന്ധപ്പെട്ട നല്ല സ്ഥലമാണെന്നുള്ളതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ മുൻഗണനാ ലിസ്റ്റിലുള്ള
ഒന്നാണിത്. കേന്ദ്ര ഗവൺമെന്റ് സഹായം കൂടി നമ്മൾ തേടുന്ന കാര്യത്തിൽ. ഏറ്റവും അവസാനമായിട്ട് രാഷ്ട്രീയമായിട്ട് ഒരുപാട് വെല്ലുവിളികൾ നിറഞ്ഞ ഒരു സമയത്ത് കൂടിയാണ് ശ്രീ എസ് സി മൊയ്തീൻ കഴിഞ്ഞ ദിവസങ്ങളിലേക്ക് മാധ്യമ വാർത്തകളിലേക്ക് വരുമ്പോൾ അത്തരത്തിൽ വലിയ വെല്ലുവിളികൾ നേരിടുന്ന ഒരു സമയത്ത് നടക്കുന്ന ഒരു മേള, എത്രമാത്രം ഒരു മാനസിക സമീപനം എങ്ങനെയായിരുന്നു ഈ മേളയ്ക്ക് വരുന്ന സമയത്ത്? അത് നമ്മൾ ഈ കാര്യത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം രാഷ്ട്രീയ പ്രവർത്തനമാകുമ്പോൾ ഒരുപാട് വെല്ലുവിളികൾ ഉണ്ടാവും. അതിന്റെ ഉള്ളറകളിലേക്ക് കടന്ന് ഞാനിപ്പോ പോകുന്നില്ല. അത് ഉന്നയിച്ചവരൊക്കെ മറുപടി പറയേണ്ടി വരും, അവരത് തിരുത്തേണ്ടി വരും എന്ന ആത്മവിശ്വാസമുണ്ട്. ഒരു കളങ്കവും ഇല്ലാതെ 45 വർഷക്കാലം പൊതുപ്രവർത്തനം നടത്തിയ ഞാൻ ഒരുപാട് വെല്ലുവിളികളെ കണ്ടിട്ടാണ് വന്നത്. അപ്പൊ അതിലൊന്നും പകച്ചു നിന്ന് ജനങ്ങളുടെ പ്രശ്നത്തിനും മാറി നിൽക്കില്ല, ഈ സമയത്തും ചെയ്തിട്ടില്ല. എസ് സി മൊയ്തീൻ ജനനേതാവിന്റെ മാറ്റ് കാലം തെളിയിക്കുമെന്നാണോ? അങ്ങനെയല്ല, എന്റെ മാറ്റ് ഞാൻ ഉണ്ടാക്കിയെടുത്തല്ലോ, ഈ ജനങ്ങളുടെ കൂടെ നിന്നുണ്ടായതല്ലേ, ജനങ്ങൾ തീരുമാനിക്കട്ടെ. വളരെ നന്ദി. നീതു, നമുക്കറിയാം 65th സംസ്ഥാന സ്കൂൾ കായികോത്സവത്തിന്റെ സമാപന ദിനമാണ് ഇന്ന്. ജില്ലാ കേന്ദ്രങ്ങളിൽ മാറി നിന്നുകൊണ്ടുള്ള സംസ്ഥാന മീറ്റ് വരുമ്പോൾ വലിയ രീതിയിലുള്ള പ്രതിസന്ധികൾ വെല്ലുവിളികളൊക്കെയുണ്ട്. സംഘാടനത്തിൽ വളരെ മികവ് പുലർത്തുന്ന ഒരു മേള തന്നെയായിരുന്നത്. 17 ഉപസമിതികൾ നിരന്തരമായി യോഗങ്ങൾ ചേർന്നുകൊണ്ട് ആവശ്യമായ ക്രമീകരണങ്ങൾ വരുത്തിക്കൊണ്ട് കാര്യമായ യാതൊരുവിധ പ്രയാസങ്ങളുമില്ലാതെ, തർക്കങ്ങളില്ലാതെ, ആക്ഷേപങ്ങളില്ലാതെ കായിക മേളയുടെ സമാപന ദിനം വരെ എത്തിക്കാൻ സാധിച്ചു എന്ന് നിർണായകത്വം വഹിച്ച എസ് സി മൊയ്തീന്റെ തത്സമയ പ്രതികരണമാണ് നാം കണ്ടത്. ഇവിടെ ഈ സിന്തറ്റിക് ഗ്രൌണ്ടിൽ, ആധുനിക നിലവാരമുള്ള അന്തർദേശീയ നിലവാരമുള്ള സിന്തറ്റിക് ഗ്രൌണ്ടിൽ ഇനി വരുത്തേണ്ട മാറ്റങ്ങൾ, ബാക്കിയുള്ള കാര്യങ്ങൾ, ടോയ്ലറ്റ് കോംപ്ലക്സ് ആവശ്യമാണ്, വെളിച്ച സംവിധാനം ആവശ്യമാണ്, നീന്തൽക്കുളം ആവശ്യമാണ്, ഇതിനെല്ലാം കേന്ദ്രത്തിന്റെ കൂടി പിന്തുണയോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകും, അതിന്റെ പ്രവർത്തനങ്ങൾ വളരെ പെട്ടെന്ന് ആരംഭിക്കും എന്നാണ് എ സി മൊയ്തീൻ പറഞ്ഞത്. നമുക്കറിയാം 400 മീറ്റർ ദൂരം വരുന്ന കുന്നംകുളം സീനിയർ ഗ്രൌണ്ടിലെ സിന്തറ്റിക് ട്രാക്ക് അന്തർദേശീയ നിലവാരങ്ങൾ എല്ലാം പാലിക്കുന്ന ഒരു പിറ്റാണ്, ട്രാക്കാണ്. അതുകൊണ്ടാണ് ഇവിടെ ഉപജില്ലാ കായികമേള നടന്നു, റവന്യൂ ജില്ലാ കായികമേള നടന്നു, പിന്നാലെ സംസ്ഥാന കായികമേളയും വരുമ്പോൾ ഈ ട്രാക്കിന്റെ മേന്മ കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള സംസ്ഥാന മീറ്റും നടക്കുന്നത്. ഇതിനുശേഷം ഇന്റർ യൂണിവേഴ്സിറ്റി മീറ്റും നടക്കാനുള്ള സാധ്യത നാം മനസ്സിലാക്കുന്നു. അത്തരത്തിൽ വരും കാലങ്ങളിൽ ദേശീയ തലത്തിലുള്ള മത്സരങ്ങൾക്ക് പോലും സാധ്യമാകുന്ന ഒരു ഗ്രൗണ്ടാണ് ഇവിടെയുള്ളത്. ഗാലറിയിൽ ഉൾപ്പെടെ സംവിധാനങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. അത്തരം കാര്യങ്ങളെല്ലാം വരും നാളുകളിൽ സംവിധാനങ്ങൾ ഒരുക്കുമെന്നാണ് എ സി മൊയ്തീൻ പറഞ്ഞത്. നീതു.